യൂട്യൂബ് ചാനൽ ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളിൽ പല ആളുകളും 777 ചാർലി മൂവി കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ മൂവിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, കാരണം മൂവിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല, അത് കണ്ടിട്ട് മിണ്ടാതിരിക്കാനേ പറ്റുള്ളൂ. അത്ര അടിപൊളിയായിട്ടുള്ള മൂവിയാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും. സോ നിങ്ങൾ ആരെങ്കിലും 777 ചാർലി കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് കാണണം. അതൊരു ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. സോ ചാർലി മൂവി കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ ഫിലിമിൽ ചാർലി ഒരു പൊസിഷനിൽ എപ്പോഴും കിടക്കും. അതായത് മലർന്നിട്ട് കൈയും കാലും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു പൊസിഷൻ. ആ പൊസിഷനിൽ കിടക്കുന്നത് കാണുമ്പം അതിലെ ഹീറോയിൻ പറയുന്നുണ്ട്, നമ്മുടെ ഡോഗ്സ് ഓരോ പൊസിഷനിലും കിടക്കുമ്പം അതിന് ഓരോ ഇമോഷൻസ് ആണ് ഉള്ളത്. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡോഗ്സിന്റെ സ്ലീപ്പിംഗ് പൊസിഷനെ കുറിച്ചാണ്. പല പൊസിഷനിൽ നമ്മളെ പെറ്റ്സ് കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിനൊക്കെ ഓരോ ഫീലിംഗ്സ് ഉണ്ട്. അപ്പൊ അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈഡ് സ്ലീപ്പർ പൊസിഷൻ ആണ്. ഞാൻ ഓരോ പൊസിഷന്റെയും ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് മനസ്സിലാവും. സൈഡ് സ്ലീപ്പർ പൊസിഷൻ എന്ന് പറയുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അതായത് മിക്ക ഡോഗ്സുകളും മിക്ക സമയങ്ങളിലും കിടക്കുന്ന ഒരു പൊസിഷനാണ് സൈഡ് സ്ലീപ്പർ പൊസിഷൻ. അതായത് ഒന്ന് ചരിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കും, കൈയും കാലും സ്ട്രെച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു കിടക്കാം. അതെന്ന് പറയുന്നത് അവർ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഏരിയയിൽ മാത്രമാണ് അങ്ങനെ കിടക്കുള്ളൂ. അതായത് ഇപ്പൊ ലിയോ ലാവി ഒക്കെ ആണെങ്കിൽ അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് ഈ വീടും ഈ പരിസരവും അവർക്ക് കംഫർട്ടബിൾ ആണ്, അവരവിടെ സേഫ് ആണെന്ന് അവർക്കറിയാം. സോ അവർക്ക് റിലാക്സ് ചെയ്തിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു പൊസിഷനാണ് സൈഡ് സ്ലീപ്പർ പൊസിഷൻ. സോ രണ്ടാമത്തെ പൊസിഷനാണ് സൂപ്പർമാൻ പൊസിഷൻ. സൂപ്പർമാൻ പൊസിഷൻ എന്ന് പറയുന്നത് ഇവിടെ ലിയോ ലാവിനെ വെച്ച് നോക്കുമ്പോൾ ലാവിയാണ് സൂപ്പർമാൻ പൊസിഷനിൽ മിക്ക സമയങ്ങളിലും കിടക്കുന്ന ഒരാള്. പക്ഷെ ഇപ്പൊ ഇന്ന് വീഡിയോ എടുക്കുന്ന കാരണം കിടന്നു തരുമോന്ന് അറിയില്ല, എങ്ങാനും കിടന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. അതായത് സ്റ്റൊമക്കിലെ പ്രഷർ അപ്ലൈ ചെയ്തുകൊണ്ട് ഫ്രണ്ട് ലെഗ് മുന്നിലോട്ട് സ്ട്രെച്ച് ചെയ്തിട്ടും ബാക്ക് ലെഗ് ബാക്കിലോട്ടും സ്ട്രെച്ച് ചെയ്തിട്ടും കിടക്കുന്ന ഒരു പൊസിഷനാണ്. ഇത് ഏറ്റവും കൂടുതൽ പപ്പീസ് ആണ് കിടക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം ഭയങ്കര എനർജറ്റിക്കും പ്ലേഫുള്ളും ആയിട്ടുള്ള ഡോഗ്സ് കിടക്കുന്ന ഒരു പൊസിഷനാണ് സൂപ്പർമാൻ പൊസിഷൻ. നമ്മൾ ബാക്കിൽ നിന്ന് കാണുന്ന സമയത്ത് അത് ക്യൂട്ട് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അതിനർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഏത് സെക്കൻഡിൽ അവരെ കളിക്കാൻ വിളിച്ചാലും അവർ റെഡി ആയിരിക്കും. അപ്പം നമ്മൾ നോക്കുമ്പോൾ അവർ ഉറങ്ങുമായിരിക്കും, പക്ഷെ നമ്മൾ ജസ്റ്റ് അവരുടെ പേര് വിളിക്കുമ്പോഴത്തേക്ക് അവർ കളിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു പൊസിഷനാണ് സൂപ്പർമാൻ പൊസിഷൻ. സോ അടുത്ത പൊസിഷൻ ഞാൻ വേറൊരു പൊസിഷൻ ആയിരുന്നു പറയാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഇപ്പൊ ലിയോ വന്നിട്ട് ഇങ്ങനെ ഒരു കിടത്തം കിടന്നു കണ്ടോ. അതായത് ലിയോന്റെ തല പോലെ ഇങ്ങനെ കൈ വെച്ച് കിടന്നു, നിങ്ങളിപ്പോ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ ആ പൊസിഷനെ കുറിച്ച് പറയാം. ആ പൊസിഷന്റെ പേരാണ് ലയൺ പൊസിഷൻ. അല്ലെ ലിയോ, ഞങ്ങളുടെ ലിയോ ആണ് ഇവിടുത്തെ ലയൺ. അല്ലെ ലിയോ, സിംഹത്തിന്റെ ഒക്കെ ഫോട്ടോസ് ഒക്കെ നിങ്ങൾ അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അവർ അങ്ങനത്തെ ഒരു കംഫർട്ടബിൾ പൊസിഷനിലാണ് എപ്പോഴും കിടക്കാറുള്ളത്. അതുകൊണ്ടായിരിക്കണം അതിനെ ലയൺ പൊസിഷൻ എന്ന് പറയുന്നത്. ഈ പൊസിഷനിൽ നമ്മൾ ആ ഡോഗ്സ് കിടക്കുന്നുണ്ടെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട്. അതായത് അവർ അലേർട്ട് ആണ്, നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് ഉണ്ടാവും അവർ. അവർ ഉറങ്ങാണ് നമ്മൾ വിചാരിച്ചാലും ചെറിയൊരു അനക്കം കേൾക്കുമ്പോഴത്തേക്കും അവർ ചാടി എഴുന്നേക്കും. അതാണ് ലയൺ പൊസിഷൻ. അടുത്തൊരു പൊസിഷനാണ് ഡോണറ്റ് പൊസിഷൻ. ഡോണറ്റ് പൊസിഷൻ എന്ന് പറയുന്നത് ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു സ്ലീപ്പിംഗ് പൊസിഷൻ ആണ്. നമുക്കത് കാണുമ്പോൾ തന്നെ ഇങ്ങനെ അതിനെ ഇങ്ങനെ പിടിച്ചുമ്മ വെക്കാൻ തോന്നും. അത്രയും ക്യൂട്ട് ആയിട്ടുള്ള ഒരു പൊസിഷൻ ആണ് ഡോണറ്റ് പൊസിഷൻ. അതായത് അവരുടെ ഫ്രണ്ട് ലെഗും ബാക്ക് ലെഗും എല്ലാം ഇങ്ങനെ ചുരുട്ടി വയറ്റിന്റെ അടിയിൽ ഇങ്ങനെ വെക്കും. ബാക്ക് ലെഗിന്റെ മുകളിൽ അവരുടെ നോസ് വരെ ടച്ച് ചെയ്യും. അത്രയും ചുരുണ്ട് കൂടിയിട്ടാണ് അവര് കിടക്കുന്നത്. ഇതൊരു പൊസിഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് സ്ട്രീപ്പ് ഡോഗ്സിലാണ്. അതായത് അവര് ടെമ്പറേച്ചറിൽ നിന്നും പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചുരുണ്ട് മൂടി കിടക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ തണുപ്പ് കാലാവസ്ഥയിലൊക്കെ ഉള്ള ഡോഗ്സ് അവർക്ക് അവരുടെ ടെമ്പറേച്ചറും അവരുടെ ബോഡി ടെമ്പറേച്ചറും പുറത്തുള്ള ടെമ്പറേച്ചറും കൂടി ഒന്ന് സ്യൂട്ട് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചൂട് കിട്ടാനായിട്ടുള്ള ഒരു പൊസിഷനാണ് ഡോണറ്റ് പൊസിഷൻ. ഇതിനെന്താണ് പറയാന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം. എന്റെ ലിയോന് സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം ഇത് കൊടുക്കുന്നില്ല. ഇതിനെന്താണ് പേര് വിളിക്കേണ്ടത്? കമന്റ് ബിലോ. അടുത്ത പൊസിഷന്റെ പേരാണ് കട്ട്ലർ ബഗ് പൊസിഷൻ. കട്ട്ലർ ബഗ് പൊസിഷൻ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ ലിയോ കിടക്കുന്ന ഈ ഒരു പൊസിഷനെയാണ് പറയുന്നത്. അതെന്ന് പറയുന്നത് നമ്മുടെ ഡോഗ് നമ്മളുമായിട്ട്
ആയിട്ട് കൂടുതൽ കണക്റ്റഡ് ആയിട്ട് കിടക്കുക, അതായത് നമ്മളോട് ചേർന്ന് കിടക്കുക, നമ്മുടെ മടിയിൽ തല വെച്ച് കിടക്കുക, അല്ലെങ്കിൽ നമ്മൾ ലിയോന്റെ കൂടെ ഇപ്പൊ കിടക്കുകയാണെങ്കിൽ ലിയോ നമ്മളോട് ചേർന്ന് കിടക്കുക, അങ്ങനത്തെ ഏത് ടൈപ്പ് പൊസിഷനെ നമ്മൾ കട്ട്ലർബഗ് പൊസിഷൻ എന്നാണ് പറയാ. ഇനി നമ്മളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചില പപ്പീസിന്റെ ഫോട്ടോസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒരു പപ്പിനോട് ചേർന്ന് ഇങ്ങനെ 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 കിടക്കുന്നത് ഇങ്ങനെ കാണാം, നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്. ആ പൊസിഷനൊക്കെ നമ്മൾ പറയുന്ന പേര് കട്ട്ലർബഗ് പൊസിഷൻ എന്നാണ്. അതിന്റെ മീനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര കംഫർട്ടബിൾ ആണ്, അതേപോലെ അവർക്ക് നമ്മളോട് അത്രമാത്രം സ്നേഹം ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു പൊസിഷൻ ആണ് കട്ട്ലർബഗ് പൊസിഷൻ. സോ ഇതും ഒരു കട്ട്ലർബഗ് പൊസിഷൻ ആണ്. കണ്ടോ ലിയോ ലാവി ഈ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ, ഇതും ഒരു കട്ട്ലർബഗ് പൊസിഷൻ ആണ്. സോ നമ്മൾ ഹ്യൂമൻസ് ആയിട്ടോ അല്ല മറ്റുള്ള ഡോഗ്സോ മറ്റുള്ള ആനിമൽസ് ആയിട്ടോ അവർ ഭയങ്കര ലവിങ് ആണ്, അവർ തമ്മിൽ ഭയങ്കര കെയർ ആണ്, ട്രസ്റ്റ് ആണ് എന്നൊക്കെ മനസ്സിലാക്കിക്കാനുള്ള ഒരു പൊസിഷൻ ആണ് കട്ട്ലർബഗ് പൊസിഷൻ. അടുത്ത പൊസിഷൻ എന്ന് പറയുന്നത് ഹെഡ് ആൻഡ് നെക്ക് റൈസ്ഡ് പൊസിഷൻ എന്നാണ് പറയാ. അതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഡോഗ്സ് ഒക്കെ ഈ സോഫ അല്ലെങ്കിൽ ബെഡിലൊക്കെ കിടക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഹെഡും നെക്കും ഇങ്ങനെ ഉയർത്തിയിട്ടായിരിക്കും ഇങ്ങനെ കിടക്കുന്നത്. ഞാൻ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചുതരാം. ഇങ്ങനെ കിടക്കുന്ന ഡോഗ്സിനും മിക്ക ഡോഗ്സിനും പ്രശ്നം എന്ന് പറയുന്നത് ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ടാവും, അതുകൊണ്ട് കൂടുതൽ എയർ അവർക്ക് ശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ തലയും അതേപോലെ കഴുത്തും ഇങ്ങനെ പൊക്കി കിടക്കുന്നത്. അതിനെയാണ് ഹെഡ് ആൻഡ് നെക്ക് റൈസ്ഡ് പൊസിഷൻ എന്ന് പറയുന്നത്. അടുത്ത പൊസിഷൻ ആണ് ഓൺ ദ ബാക്ക് പൊസിഷൻ, അതിനെ ഞാൻ വിളിക്കുന്ന പേര് ചാർലി പൊസിഷൻ ആണ്, ചാർലി മൂവി കണ്ടതിന് ശേഷം. സോ ഈ ചാർലി പൊസിഷൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോഗ് ഇങ്ങനെ മലന്ന് കിടക്കും, എന്നിട്ട് അവരുടെ ഫ്രണ്ട് ലെഗും ഇങ്ങനെ പൊന്തിച്ചിട്ട് എയറിലോട്ട് വെച്ചിട്ട് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ ചില ഡോഗ്സ് ഈ വെക്കുന്ന ലെഗ് ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും വെക്കുക, അതിന് വേറെ ഇമോഷൻ ആണുള്ളത്. ചില ഡോഗ്സ് ഈ കൈ ഇങ്ങനെ കുറച്ചിങ്ങനെ ബെൻഡ് ചെയ്യും, കുറച്ചിങ്ങനെ നമ്മളുടെ അടുത്തേക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്ത പോലെ വെക്കും, അതിന് വേറൊരു ഇമോഷൻ ആണുള്ളത്. സോ ചാർലി കിടക്കുന്നത് ഇങ്ങനെ മലന്നടിച്ച് കൈ ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. അതിനർത്ഥം അത് നമുക്ക് പുറത്തുനിന്നുള്ള ഒരാൾ അത് കാണുമ്പോൾ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. നമ്മൾ വിചാരിക്കുന്നത് എന്താ ഇത് ഇങ്ങനെ കിടക്കുന്നത്, പക്ഷേ അവർ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ കിടക്കുന്ന ഒരു രീതിയാണ് അത്. നമ്മളെ അത്രയ്ക്ക് വിശ്വാസമാണ് അവർ ആ ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ അവർ സേഫാണ്, അവർ കംഫർട്ടബിൾ ആണ്, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് ആണ്, ആളുകളാണ് നമ്മൾ എന്നൊക്കെ അവർക്കൊരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ അവർ കിടക്കുന്ന ഒരു പൊസിഷനാണ് ഈ ഓൺ ദ ബാക്ക് പൊസിഷൻ അല്ലെങ്കിൽ ചാർലി പൊസിഷൻ. ചില ഡോഗ്സ് ഇങ്ങനെ മലന്നടിച്ച് കിടന്നിട്ട് ഈ ഫ്രണ്ട് ലെഗ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക, ബെൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ ബെൻഡ് ചെയ്താൽ അത്രയ്ക്ക് വിശ്വാസം എന്നാണ് അർത്ഥം. ഇനി ബെൻഡ് ചെയ്തില്ല, സ്ട്രെയിറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നതെങ്കിൽ അതിന് അർത്ഥം അവർ ഭയങ്കര കംഫർട്ടബിൾ ആണ്, അവർ ഇരിക്കുന്ന ആ ഒരു സറൗണ്ടിങ്സിൽ അവർ ഭയങ്കര കംഫർട്ടബിൾ ആണെന്നാണ് അർത്ഥം. ലിയോ ഒക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കപ്പോഴും സൈഡ് സ്ലീപ്പർ പൊസിഷനിൽ ഇങ്ങനെ ഇവിടെ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ എങ്ങാനും അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ലിയോ ഫ്രണ്ട് ലെഗ് ഇങ്ങനെ തന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ ബെൻഡ് ചെയ്ത് ഇങ്ങനെ കാണിക്കും. അത് കാണുമ്പോൾ നമ്മൾ ആ പൊസിഷനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് അത് കാണുമ്പോൾ അത് ഭയങ്കര ഒരു ഫീലാണ് നമുക്ക്. അത്രയ്ക്ക് അപ്പൊ ലിയോനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ തോന്നും, അല്ലെങ്കിലും തോന്നാറുണ്ട് കെട്ടിപ്പിടിക്കാൻ അല്ലേ. അടുത്തൊരു പൊസിഷൻ എന്ന് പറയുന്നത് ലൈങ് ഓൺ യുവർ ക്ലോത്ത് പൊസിഷൻ ആണ്. അതായത് നമ്മുടെ ഡോഗ്സ് നമ്മൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ക്ലോത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡ്രസ്സോ കാര്യങ്ങളോ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ തല വെച്ച് കിടക്കുന്ന ഒരു പൊസിഷനാണ് ലൈങ് ഓൺ യുവർ ക്ലോത്ത് പൊസിഷൻ എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് അവർക്ക് അത്രയും സ്നേഹമുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു അറ്റൻഷൻ അവർക്ക് വേണം എന്ന് അവര് കാണിക്കാനായിട്ട് കിടക്കുന്ന ഒരു പൊസിഷനാണ് അത്. നമ്മളിപ്പം ഇവിടെ ലിയോ ലാവിക്ക് ഇപ്പം നമ്മൾ ക്ലോത്ത് കൊടുക്കും, പഴയ ക്ലോത്ത് ഒക്കെ ഇങ്ങനെ വെറുതെ കളിക്കാനായിട്ട് കൊടുക്കുന്നതാണ്. അത് സ്ഥിരം കൊടുക്കുന്നത് ഇവിടെ രോഹിതാണ് കേട്ടോ, രോഹിത്തിന് ഇഷ്ടമാണ് രോഹിത്തിന്റെ പഴയ ടീഷർട്ടൊക്കെ ലിയോ ലാവിക്ക് ഒക്കെ കൊടുക്കാനായിട്ട്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പം ലാവി ചെയ്യുന്ന കാര്യം അതിങ്ങനെ വലിച്ച് കീറി കളിക്കുകയാണ്. അതായത് ലാവിയുടെ ഒരു മൂഡ് എന്ന് പറയുന്നത് എനർജറ്റിക് ആണ്, പ്ലേഫുൾ ആണ്. സോ അവൾ അതിനനുസരിച്ച് ആ ടീഷർട്ടിനെ എടുക്കും. പക്ഷെ ലിയോന് രോഹിത്തിന്റെ ഒരു ടീഷർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലിയോ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി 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 വെച്ച് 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 ഭയങ്കര ഒരു പൊസിഷനിൽ അത് വെച്ചിട്ട് തല വെച്ച് കിടക്കുന്നത് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. സോ അതാണ് കറക്റ്റ് ലൈങ് ഓൺ യുവർ ക്ലോത്ത് പൊസിഷൻ എന്ന് പറയുന്നത്. സോ ലിയോന് അത്രമാത്രം രോഹിത്തിന് ഇഷ്ടമുണ്ടെന്ന് കാണിക്കാനാണ് രോഹിത്തിന്റെ ക്ലോത്തിന്റെ മുകളിൽ തല വെച്ചിട്ട് ലിയോ കിടക്കുന്നത്. സോ അത് നിങ്ങളുടെ ഡോഗ്സ് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് നോക്കിക്കോ. ലാസ്റ്റ് ഒരു
പൊസിഷൻ ആണ് സർക്കുലിംഗ് പൊസിഷൻ അല്ലെങ്കിൽ ഡിഗ്ഗിംഗ് പൊസിഷൻ എന്ന് പറയും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോഗ്സ് ഒരു സ്ഥലത്ത് ചിലപ്പോൾ കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പൊ അതൊന്ന് കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചിലപ്പോൾ വട്ടം കറങ്ങി കുറേ നേരം വട്ടം കറങ്ങിയിട്ടായിരിക്കും അവിടെ ഒന്ന് ഇരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചില ഡോഗ്സ് ഇങ്ങനെ ആ ഏരിയ ഭയങ്കരമായിട്ട് സ്ക്രാച്ച് ചെയ്തിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പൊ അതിനെയാണ് സർക്കുലിംഗ് പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പൊസിഷൻസ് ആണ് ഡോഗ്സ് കോമൺ ആയിട്ട് കിടക്കുന്ന പോപ്പുലർ സ്ലീപ്പിംഗ് പൊസിഷൻസ്. സോ ഇതാണ് കറക്റ്റ് ലയൺ പൊസിഷൻ. ഞാൻ പറഞ്ഞില്ലേ ലിയോ അധിക സമയത്തും ഇങ്ങനെ കിടക്കാറുണ്ടെന്ന്. യെസ്, ഇതാണ് ലയൺ പൊസിഷൻ. നമ്മൾ ഈ സ്ലീപ്പിംഗ് പൊസിഷനെ കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ തന്നെ പറയേണ്ട വേറൊരു കാര്യമാണ് നമ്മൾ ഡോഗ്സ് ഡ്രീം ചെയ്യുന്നതിനെ കുറിച്ച്. നമ്മൾ ഹ്യൂമൻസ് സ്വപ്നം കാണുന്ന പോലെ തന്നെ ഇവരും സ്വപ്നം ധാരാളമായിട്ട് കാണും ഇവർ ഉറക്കത്തിൽ. അപ്പൊ അങ്ങനെ കാണുന്ന സമയത്ത് അവർ പല രീതിയിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില ഡോഗ്സ് ഉറക്കത്തിൽ കുറയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിനർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്വപ്നം കാണാണ്, സ്വപ്നത്തിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തോ ഒരു കാര്യം കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ ബാർക്ക് ചെയ്യുന്നത്. ചില ഡോഗ്സ് കൂർക്കം വലിക്കും. ലിയോ നന്നായിട്ട് കൂർക്കം വലിക്കാറുണ്ട്. അപ്പൊ അതും അവർ അത്രയും ഡീപ്പ് സ്ലീപ്പ് ആണെന്ന് കാണിക്കുന്നതാണ് അവർ കൂർക്കം വലിക്കുന്നത്. ചില ഡോഗ്സിന് ഈ എന്താ പറയാ ശ്വാസം ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ചില ഡോഗ്സ് കൂർക്കം വലിക്കും. എല്ലാ ടൈമിലും കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എന്തെങ്കിലും ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ടോ. പക്ഷേ ചില ഡോഗ്സ് ഉറക്കത്ത് ഇങ്ങനെ കൈയും കാലും ഇട്ടിട്ട് ഇങ്ങനെ അടിക്കുന്നത് കാണാം. അതിനർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉറക്കത്ത് അവർ ഓടുകയാണ്. എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും കണ്ടപ്പോൾ അവരെ പിടിക്കാനായിട്ട് ഓടുന്ന ആ ഒരു ഓട്ടമായിരിക്കും അവർ ആ സ്വപ്നത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ മാന്തി കളിക്കുന്നത് കാണാം. അതായത് അവർ സ്വപ്നത്തിൽ എന്താണോ കാണുന്നത് അതിനനുസരിച്ചുള്ള മൂവ്മെന്റ്സ് ആണ് അവർ കൊടുക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ കാണുന്നത്. സോ ഉറക്കത്ത് അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർ സ്വപ്നം കാണുന്നതാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. സോ ഈ ഒരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, മറ്റുള്ള ഡോഗ് പാരന്റ്സിലേക്ക് മസ്റ്റ് ആയിട്ടും ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നത് തൊട്ടടുത്ത് ക്ലിക്ക് ചെയ്യുക. Bye.